ഹായ് ഫ്രണ്ട്സ്, വേഴാമ്പലിനെ എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന പക്ഷിയായിട്ട് തീരുമാനിച്ചതെന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പൽ. ആൺ വേഴാമ്പലിന് ഒരു ഇണ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് മാത്രമല്ല, പ്രസവ സമയത്ത് ഭാര്യയാകുന്ന വേഴാമ്പലിനെ ഒരു മരത്തിലൊരു ചെറിയ പൊത്തുണ്ടാക്കിയിട്ട് ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ ഭാര്യയായിട്ടുള്ള വേഴാമ്പലിനെ അവിടെ അകത്താക്കുകയും പിന്നെ അതിനുശേഷം ഈ ആൺവേഴാമ്പൽ ആ പൊത്ത് അതിൻ്റെ കാഷ്ടം കൊണ്ട് അത് അടയ്ക്കുകയും ചെയ്യും. എന്നിട്ട് അതിൻ്റെ കൊക്കിന് വേണ്ടി കൊക്കിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം അവിടെ വെക്കുകയും ഭക്ഷണം കൊണ്ടുവന്നിട്ട് ദൂരെ പോയിട്ട് ഈ ആൺവേഴാമ്പൽ ഭക്ഷണം കൊണ്ടുവന്നിട്ട് ആ ചെറിയ ഹോളിലൂടെ അകത്തിരിക്കുന്ന ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇതിലൊരു പ്രോബ്ലം, ഈ ആൺവേഴാമ്പൽ ഭക്ഷണം തേടി പോയിട്ട് അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ കൂട്ടിൽ കിടന്നുകൊണ്ട് ഈ അമ്മയായിട്ടുള്ള വേഴാമ്പലും മക്കളൊക്കെ മരണപ്പെട്ടു പോകുമെന്നുള്ളതാണ്.